പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോർക്കളത്തിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഈ പോർക്കളം എന്നുള്ള പേര് പാലക്കാടിനാണ് ഏറ്റവും യോജിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഓരോ ദിവസവും ഇങ്ങനെ ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറി മറയുകയാണ്. ശരിക്കും ഒരു ത്രില്ലർ സിനിമ കാണുന്ന പോലെ തന്നെയാണ്, കാരണം ഓരോ ദിവസവും എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയാണ്. മാറി മറച്ചിലുകൾ ഉണ്ടാകുന്നു, തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുന്നു, അങ്ങനെ പലതും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പൊരിഞ്ഞ രാഷ്ട്രീയ ഒരു കാലാവസ്ഥ തന്നെയാണ് പാലക്കാടുള്ളത്. അതിലേറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന ട്വിസ്റ്റ് എന്ന് പറയുന്നത് വോട്ടെടുപ്പിൻ്റെ തീയതി മാറ്റി എന്നുള്ളതാണ്. സ്വാഭാവികമായും നേതാക്കൾക്ക് കുറച്ചുകൂടി സമയം കിട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവർക്ക് അവരുടെ പരിപാടികളൊക്കെ റീഷെഡ്യൂൾ ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ പണച്ചിലവടക്കമുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടുത്തെ പോരാട്ടത്തിന് യാതൊരു കുറവും ഇല്ലയെന്ന് തന്നെ പറയാം. എല്ലാവരും കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊപ്പം ഇന്ന് പോർക്കളത്തിൽ അതിഥികളായുള്ളത് യു ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ജ്യോതികുമാർ ചാമക്കാല, എൻ ഡി എ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ഉല്ലാസ് ബാബു, ഒപ്പം എൻ ഡി എ പ്രതിനിധീകരിച്ചുകൊണ്ട് റിയാസുദ്ദീൻ കെ സി. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഈ ചർച്ചയിൽ പങ്കുചേരുകയും ചെയ്യും. ഒപ്പം പിരായിരിയിലെ പ്രിയപ്പെട്ട നാട്ടുകാരും ഈ ചർച്ചയിലുണ്ട്. അപ്പോൾ എനിക്ക് തുടങ്ങാനുള്ളത് ഉല്ലാസിൽ നിന്നാണ്. ഉല്ലാസ്, ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് സന്ദീപ് വാര്യരുടെ തുറന്നു പറച്ചിലുകളാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. സന്ദീപ് തന്നെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞൊരു കാര്യം, ഒരൊറ്റ ഫോൺ കോളിൽ തീർക്കാവുന്ന പ്രശ്നമായിരുന്നു ഇതെന്ന്. അങ്ങനെ തീർക്കാവുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്, അതിങ്ങനെ വല്ലാതെ വലിച്ചു നീട്ടി ഇവിടെ വരെ കൊണ്ടെത്തിച്ചു ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത് വരെ എന്ന് തോന്നുന്നുണ്ടോ? ഈ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇതൊരു നേതാക്കന്മാരുടെ പാർട്ടിയല്ല. ഇത് ഈ ജയിക്കാതിരിക്കുന്ന കാലത്ത്, ജയിക്കാൻ സാധ്യതയില്ലാത്ത കാലത്ത്, അവനവൻ കാലത്ത് മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട പണിയിൽ നിന്നൊരു വിഹിതം മാറ്റിവെച്ച് സമർപ്പണ നിധി നടത്തി ഒരു കാലഘട്ടത്തിൽ ഈ ആശയങ്ങൾ സമൂഹം അംഗീകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ശക്തമായി മുന്നോട്ട് പോയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള അടിസ്ഥാന വർഗ പ്രവർത്തകരുടെ പാർട്ടിയാണ്. ഒരുപാട് ബലിദാനികളുടെ പാർട്ടിയാണ്. ഈ പാലക്കാട് തന്നെ ശ്രീനിവാസേട്ടൻ, നിങ്ങൾ മനസ്സിലാക്കണം, സഞ്ജിത്ത് ശ്രീനിവാസൻ, ശ്രീനിവാസേട്ടൻ്റെ മകൾ മരിച്ചേ അദ്ദേഹത്തെ കൊല ചെയ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ചതയിലേക്ക് എടുക്കുന്ന സമയത്ത് ആ മകള് അന്ന് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രേട്ടൻ്റെ മുമ്പിൽ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിച്ചത്. ആ പെൺകുട്ടിക്ക് വേണ്ടി, ആ ശ്രീനിവാസേട്ടന് വേണ്ടി ഒരുപാട് ബലിദാനികളുണ്ട്. സഞ്ജിത്ത് അടക്കമുള്ള ഒരുപാട് ബലികാരുണ്ട്, രഞ്ജിത്ത് ശ്രീനിവാസനുണ്ട്. അവർക്ക് വേണ്ടി മരിച്ച് പണിയെടുക്കുന്ന പ്രസ്ഥാനം, ഇതിൽ ഞങ്ങൾക്ക് ജയിച്ചേ തീരും. അവിടെ ഒരു ഫോൺ കോളിൽ പ്രശ്നം തീർക്കുകയോ ഒരു ഫോൺ കോളിലുണ്ടാകുക തീർക്കാവുന്ന പ്രശ്നമാണെങ്കിൽ ആ ഫോൺ കോൾ ഇങ്ങോട്ടും വരാം, ആ ഫോൺ കോൾ അങ്ങോട്ടും പോകാം. ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നില്ല. ഈ പാർട്ടി അടിസ്ഥാന വർഗ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തകരുടെ വയർപ്പിൻ്റെ, അവരുടെ ബലിദാനികളുടെ, ഒരുപാട് പേരുടെ ദയനീയതയും കഷ്ടപ്പാടുകളും ഒക്കെ പണയപ്പെടുത്തി വളർത്തിയെടുത്ത പാർട്ടിയാണ്. ആ പാർട്ടി അവരുടെ പാർട്ടിയാണ്. അതിനകത്ത് ഒരാളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ പ്രശ്നങ്ങൾ, ഇതൊന്നും ബി ജെ പിയുടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്ന ഒരു രീതിയിലും സന്ദീപിന്റെ ഈ തുറന്നു പറച്ചിലുകളോ ഒന്നും ഒരു രീതിയിലും തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ പോകുന്നില്ല എന്ന്. അതിൽ സന്ദീപ് അല്ല, അതിനു വേണ്ടി ഏറ്റവും ശക്തമായി വാദിച്ചിരുന്ന ഒരാളാണ് സന്ദീപ് എന്ന് മാത്രമല്ല, ഉല്ലാസ് ബാബു എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരാളുടെയും പ്രയാസങ്ങൾ തൃശൂർ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബാധിക്കില്ല, കാരണം അതിൻ്റെ ആവശ്യങ്ങളില്ല. ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള പരിഭവങ്ങളോ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോവുക എന്നുള്ളതല്ലേ ഒരു ലീഡർഷിപ്പ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളാണുള്ളത്. എൻ്റെ സംഘടനയിൽ ഞാൻ കാലം ഇത്രയായി പ്രവർത്തിച്ചു വരുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിൽ ആ സംഘടനയിൽ ഞാൻ കൃത്യമായി ബോധിപ്പിക്കപ്പെടുകയും എനിക്ക് ആ പ്രശ്നങ്ങൾ സംഘടനയിൽ ബോധിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് കൃത്യമായി മറുപടി ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ബോധ്യം എനിക്കുള്ളിടത്തോളം കാലം എന്നെ സംബന്ധിച്ച് യാതൊരുവിധ തരത്തിലുള്ള പ്രയാസങ്ങളും ഈ സംഘടനയിൽ നേരിട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ആ പ്രശ്നങ്ങൾ അതിൻ്റെ സെൻസിൽ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അങ്ങനെ എടുക്കുമെന്ന് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, റിയാസുദ്ദീൻ, ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ടോ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം? കാരണം ഇപ്പോൾ ഈ തുറന്നു പറച്ചിലുകൾ സന്ദീപ് നടത്തിയതിൽ പിന്നെ എ കെ ബാലനായാലും എം പി രാജേഷ് ആയാലും സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ആയാലും ഒക്കെയും പറഞ്ഞത് ആ നിലപാടുകൾ അന്ന് ഉറച്ച് അവിടെ പറഞ്ഞു, ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കങ്ങനെ അവർ വാതിലടച്ചിടുന്നില്ല. അപ്പോൾ ഒരു തീരുമാനം, എന്തെങ്കിലും ചർച്ചകളോ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ഈ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ? സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത് ആദ്യം സന്ദീപ് തന്നെയാണ്. അത്തരം ഒരു നിലപാട് സന്ദീപ് സ്വീകരിക്കുമ്പോൾ സി പി എം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അതായത് നിലവിൽ അത്തരം ചർച്ചകളൊന്നും നടന്നിട്ടില്ല, അങ്ങനെയാണോ? നിലവിൽ ഔദ്യോഗികമായിട്ട് അത്തരം ചർച്ചകളൊന്നും നടന്നിട്ടില്ല. സന്ദീപ് അത്തരം ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറായാൽ തീർച്ചയായും
മതനിരപേക്ഷ ചേരിയോടൊപ്പം നിൽക്കാൻ തയ്യാറായാൽ, ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം വരാൻ തയ്യാറായാൽ തീർച്ചയായും സന്ദീപിനെ പോലെയുള്ള ഒരാളെ നമ്മൾ ആ അർത്ഥത്തിൽ പരിശോധിച്ച് പാർട്ടി പരിശോധിച്ച് കൂടെ കൊണ്ടുപോകാം. ശ്രീ ജ്യോതികുമാർ ചാമകല സരിയിൽ നിന്ന് തുടങ്ങിയാണ്, അതിങ്ങനെ ഒരു വശത്തു നിന്ന് തുടങ്ങി ഇങ്ങനെ മാലപ്പടകം പോലെ പൊട്ടിക്കൊണ്ടിരിക്കുക. സരിൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ഒരു രാത്രി ഇരട്ടി വെളുത്തപ്പോൾ LDF സ്ഥാനാർത്ഥിയായ കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും സരിൻ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ 51 വെട്ടുകെട്ടി കൊല്ലാനൊന്നും ഞങ്ങൾ തയ്യാറല്ല. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. അത് പറയുമ്പോഴും ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സരിനെ സംബന്ധിച്ച് വ്യക്തിപരമായി അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ 6-8 വർഷം മുമ്പ് ഈ പാർട്ടിയിലേക്ക് വന്നു, ഒരു നിയമസഭയിൽ മത്സരിക്കാൻ ഉൾപ്പെടെയുള്ള സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി, ഞങ്ങളുടെ ഡിജിറ്റൽ സെല്ലിൻ്റെ ചെയർമാനായി. ഒരു അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിന് സീറ്റ് ലഭിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ആ രാത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായ രാത്രിയിൽ കലാപമുണ്ടാക്കി തൊട്ടടുത്ത താവളത്തിലേക്ക് ചേക്കേറുമ്പോൾ സരിൻ എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന ആളാണെങ്കിൽ തൊട്ടടുത്ത ദിവസം സരിന് ആ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ച് മറ്റൊരു പ്രത്യയശാസ്ത്രത്തിലേക്ക് പോകാൻ കഴിയുമോ? അങ്ങനെ ചെന്നാൽ ഒറ്റ രാത്രി കൊണ്ട് CPM അത് സ്വീകരിക്കാൻ കഴിയുമോ എന്ന് പാലക്കാട്ടിലെ ജനങ്ങൾ വിലയിരുത്തും. ഒന്നത്. രണ്ടാമത്തേത്, ഇപ്പോൾ സരിൽ തുടങ്ങി ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന സന്ദീപ് വാര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ചെറുപ്പക്കാരെ സംബന്ധിച്ച്, ചെറുപ്പക്കാരായാലും വലിയവരായാലും, നമ്മളൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിൽ അടിച്ചുറച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, വിശ്വസിക്കുന്നത്, അതിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ എന്തെങ്കിലും സ്ഥാനം ലഭിച്ചില്ല എന്നതിൻ്റെ പേരിൽ ഒറ്റ രാത്രി കൊണ്ട് ഇത്തരത്തിൽ കരണം പറയുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ സരിൻ മാത്രമല്ല, അവിടെ നിങ്ങോട്ട് ഷാനിബ് സിത്താര, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആളുകൾ കുറേയുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച കൂടി നീട്ടി വെച്ചപ്പോൾ അങ്ങനെ ഒരു ആശങ്ക UDF ഉണ്ടോ, ഇനി കൂടുതൽ മാറി മറിച്ചിലുകൾ ഉണ്ടാവുമോ എന്ന്? ഞങ്ങൾക്ക് ഒരാഴ്ച നീട്ടി വെച്ചാൽ ഓരോ ദിവസവും ഞങ്ങൾക്ക് ആയിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. മറ്റൊന്ന്, ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകൾ ആ നിയോജകമണ്ഡലത്തിലേക്ക് ഇങ്ങനെ കണ്ണും കാതും കുറിപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുനിന്നവർ, അല്ലെങ്കിൽ സൈലൻ്റായിട്ടിരുന്നവർ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി എനിക്കൊക്കെ നേരിട്ടറിയാവുന്ന ആളാണ് ഷാനിബ്. എത്രയോ വർഷമായിട്ട് ഷാനിബിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ഷാനിബ് അത്രത്തോളം സജീവമായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ പ്രശ്നബാധിതരായി മാറി നിന്നവർ, അവർക്ക് പബ്ലിക്കിൽ നിന്ന് എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു അവസരമായി ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടു എന്നതിനപ്പുറത്തേക്ക് ആ വിഷയങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള രണ്ട് സർക്കാരുകളുടെ വിലയിരുത്തൽ, അതിനപ്പുറത്തേക്ക് ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, ഇതെല്ലാം UDFന് അനുകൂലമാണ് എന്ന കാര്യത്തിൽ അങ്ങനെ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തലാകുമോ ഈ തെരഞ്ഞെടുപ്പ്? തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ്, എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെയാണ്. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ച ചില കാര്യങ്ങൾക്ക് കൂടെ മറുപടി പറയാനുള്ള സമയം എനിക്കിത് അനുവദിക്കണം. ഒന്ന്, കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായപ്പോൾ 51 വെട്ട് ഇടക്ക് വെച്ച് മറന്നുപോയത് വീണ്ടും വന്നു. ഞങ്ങൾ മാത്രമല്ല, തൊട്ടപ്പുറത്ത് ചാമക്കാലയെ പോലെ വളരെ സീനിയറായ ഒരാൾക്ക് അറിയാത്തത് കൊണ്ടല്ല, ലാൽജിയും മധു ഈച്ചരത്തും നിലമ്പൂരിലെ ഓഫീസിൽ കൊല ചെയ്യപ്പെട്ട രാധയും ഒക്കെ അവിടെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി പോവുകയാണ്. മറ്റൊന്ന്, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ഒരു രാത്രി CPIMന്റെ ഓഫീസിനെ സമീപിച്ച ആളല്ല സരി. അദ്ദേഹം 32 വർഷങ്ങൾക്ക് മുമ്പ് സിവിൽ സർവീസ് പോലെ ഉന്നതമായ ഒരു പദവിയിൽ നിന്ന് രാജിവെച്ച് ജനങ്ങളെ സേവിക്കാൻ കോൺഗ്രസിനെ തിരഞ്ഞെടുത്ത ആളാണ്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ അത് അവിടെ നിൽക്കുകയല്ല ഉണ്ടായത്. സരിൻ പിന്നീട് അത് ശക്തമായിട്ട് എന്താണോ പറഞ്ഞത് അതിലേക്ക് ഷാനിദെത്തി. പിന്നീട് ഷാനിബ് മാത്രമല്ല, ഷിഹാബുദ്ദീൻ വന്നു. നോക്കൂ, ഈ അടുത്ത ദിവസം ഹക്കീമുണ്ടായി, ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം സിത്താര ഉന്നയിച്ചു. ഇതൊരു മാലപ്പടക്കം പോലെ ഇങ്ങനെ ഓരോ ദിവസവും സരിനെ അങ്ങനെ അധിക്ഷേപിക്കുന്നതിനോട് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. വിഷയമതല്ല, പ്രവർത്തകർ അവരിത് അങ്ങനെ താങ്കൾ പറയുന്ന പോലെ നല്ല മനസ്സോടെ, പൂർണ്ണ മനസ്സോടെ ഇതിനെ സ്വീകരിച്ചു എന്ന്. ഇപ്പൊ ഞാൻ ചോദിക്കാനുള്ള, ഒരാഴ്ച നീട്ടിവെച്ചു, ഈ സ്റ്റെതസ്കോപ്പ് ആളുകളെ പരിചയപ്പെടുത്താൻ ഒരാഴ്ച കൂടി കിട്ടി എന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായും ഒരാഴ്ച ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും തീർച്ചയായിട്ടും വളരെ കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ,
അവരുടെ ചിഹ്നം പരിചയപ്പെടുത്താൻ അവരുടെ രാഷ്ട്രീയം പറയാനുള്ള സമയം കിട്ടും. കൂടുതൽ ഈ തെരഞ്ഞെടുപ്പ് നീട്ടി വെച്ചതിൻ്റെ ആനുകൂല്യം തീർച്ചയായിട്ടും കൂടുതൽ ഇടതുപക്ഷത്തിന് ലഭിക്കും. ഒരു കാര്യം, ഒരൊറ്റ രാത്രി കൊണ്ട് ഈ പാർട്ടി വിട്ട് കോൺഗ്രസ് വിട്ട് അങ്ങോട്ട് പോയതിൽ ശരീരം മാത്രം ഇപ്പോൾ മറ്റു രീതിയിൽ പറഞ്ഞു. കോൺഗ്രസിൻ്റെ അരഡസം മുഖ്യമന്ത്രിമാർ, 100+ എം പിമാർ, 200+ എം എൽ എ, കണക്ക് പറയച്ച് പറയാം, പി സി സി പ്രസിഡന്റുമാർ, ഇന്ന് പാർലമെന്റിൽ അപ്പുറത്തിരിക്കുന്ന ബി ജെ പിയുടെ എം പിമാരിലും മഹാഭൂരിപക്ഷം ഇപ്പുറത്ത് കോൺഗ്രസ് ആയിരുന്നു. നോക്കൂ, ഏറ്റവും അവസാനം ഗോവയിൽ ഉൾപ്പെടെ ഇവിടെ ബൈബിളും ഖുറാനും ഒരുമിച്ച് സത്യപ്രതിജ്ഞ ചെയ്യാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി ഉൾപ്പെടെ അപ്പുറത്താണ്. ആ രീതിയിൽ വന്നത് ഇടതുപക്ഷത്തേക്കാണ് എന്നതാണ് പ്രശ്നം. അപ്പുറത്ത് അനിൽ ആന്റണി ബി ജെ പി പോയപ്പോ ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തെ വിമർശിച്ചില്ല. ഇടതുപക്ഷത്തേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ. എനിക്ക് ഉല്ലാസ് സാറിൻ്റെ ആണ് ചോദിക്കേണ്ടത്. സാർ, ഈ 8 വർഷമായിട്ട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഈ ജില്ലാസ്പത്രിക്ക് പോകുന്ന റോഡും സിവിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡും റോബിൻസ് റോഡും ഒരു കുണ്ടും കൂടി ഒന്ന് അടച്ചു തന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് പ്രസവം കൊണ്ടുപോകുന്നതൊക്കെ സുഖമായി കൊണ്ടുപോവുക. ഒരുപാട് വർക്കുകൾ ചെയ്യാതെ ബെൻഡിങ് ഇട്ട 8 വർഷത്തെ കൃഷ്ണകുമാർ എം എൽ എ ആയിട്ട് എന്ത് വികസനം ചെയ്യും? അതിന് മറുപടി നിങ്ങൾ പറയണം. പേര് അഷറഫ്. അഷറഫ് ജെയിൻ, നല്ല 100% ഇന്ന് പാലക്കാടിന് ആവശ്യമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. 100% ഐ എം റിയലി അപ്രീഷിയേറ്റ്. കാരണം അങ്ങ് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാം. 800 രൂപ 850 രൂപയ്ക്ക് ഒരു ദിവസം വണ്ടി ഓടി, 300 രൂപയും കഴിഞ്ഞ് 200 രൂപ വണ്ടിയുടെ കേബിൾ പൊട്ടിയിട്ടും ആക്സിലേറ്റർ പോയിട്ടും കഷ്ടപ്പാട് പോയി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ദിവസത്തെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അത് CITയുണ്ട്, AITയുണ്ട്, INDയുണ്ട് എന്നല്ല, ഓട്ടോ തൊഴിലാളികൾ സമൂഹം ഈ പ്രശ്നങ്ങൾ രാഷ്ട്രീയം പറയല്ല, വികസനത്തിനെ കുറിച്ച് പറയണം. പക്ഷേ ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. പാലക്കാട്ടിൽ ഏകദേശം റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാണ്. ആ റോഡൊന്ന് ടാർ ചെയ്യാനും മുനിസിപ്പാലിറ്റിക്ക് ഇതുവരെ ചാൻസ് ഇല്ല. അഷബ്ജി, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. മറുപടി പറഞ്ഞു. അഷബ്ജി പറഞ്ഞ വിഷയം കേരളത്തിൻ്റെ വിഷയമാണ്, പാലക്കാട് മാത്രമല്ല, മൊത്തം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ റോഡുകളിലും, അത് ഓട്ടോ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളൊക്കെ അനുഭവിക്കുന്ന തണ്ടലൊടിയുന്ന പ്രശ്നമാണ്. എന്റെ നാടായിട്ടുള്ള ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്റെ നാടായിട്ടുള്ള പറഞ്ഞുതരാം. അഷബ്ജി, ഞാൻ അങ്ങ് ഒരു ചോദ്യം ചോദിക്കുന്നു, ഞാൻ അതിനെ പരിപൂർണമായിട്ട് ബഹുമാനിക്കുന്നു ആസ് എ വോട്ടർ. ഞാൻ അതിന് മറുപടി പറഞ്ഞോട്ടെ, ഇറ്റ്സ് റിക്വസ്റ്റ്. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ സമൂഹത്തിൽ മുനിസിപ്പാലിറ്റിയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ തനത് ഫണ്ടുകൾ ഒരു തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾക്കും ഇല്ല. അവിടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടാണ് ആ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടേണ്ടത്. സർക്കാർ നീക്കിയിരിക്കുന്ന ഫണ്ടുകളാണ് കൃത്യമായിട്ടുള്ളത്. ഇടതുപക്ഷം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 50% ആ ഫണ്ടിൽ വെട്ടിക്കുറവ് നടത്തി. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അത് പാലക്കാടെന്നല്ല കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മുനിസിപ്പാലിറ്റികളോ കോർപ്പറേഷനിലോ ഒന്നും ഈ പ്രയാസം നിലനിൽക്കുന്നുണ്ട്. അത് വലതുപക്ഷം ഭരിക്കുന്നിടത്തും ഇടതുപക്ഷം ഭരിക്കുന്നിടത്തും ബി ജെ പി ഭരിക്കുന്നിടത്തും സർക്കാർ ആ പണം കൃത്യമായി കൊടുക്കാൻ തീരുമാനിച്ചാൽ എല്ലാ പാർട്ടിക്കാർ ഭരിക്കുന്ന സ്ഥലത്തും റോഡുകൾ ഇല്ലല്ലോ. അഷ്റഫെ, നമുക്ക് പൈസ കിട്ടിയ അപ്പൊ അഷ്റഫിന് ഒരു 100 രൂപ കിട്ടിയാൽ എന്നത് കാര്യം നടക്കുള്ളൂ. ഇതേപോലെ തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ കൊടുക്കേണ്ട പണം കൃത്യമായി കൊടുത്താൽ കൃത്യമായി നടപ്പിലാക്കും. ആ സർക്കാർ സംവിധാനം ആ കൊടുക്കേണ്ട 100 രൂപ കൊടുക്കണമെങ്കിൽ 50 രൂപ ആയിട്ട് വെട്ടിക്കുറച്ചു. അത് വെട്ടിക്കുറയ്ക്കാൻ സാധ്യമാകില്ലല്ലോ. അത് മുനിസിപ്പാലിറ്റിയുടെ കഴിവടല്ലേ? മുനിസിപ്പാലിറ്റിയുടെ അല്ലല്ലോ, മുനിസിപ്പാലിറ്റിക്ക് തനത് ഫണ്ട് ഇല്ല. അഷ്റഫ്, മുനിസിപ്പാലിറ്റി തനത് ഫണ്ട് ഇല്ല, അത് സർക്കാർ കൊടുക്കേണ്ടതാണ്. ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. ജ്യോതികുമാർ ചാമക്കാട്. ഓക്കേ, ഞാനിവിടെ വരുമ്പോ നിങ്ങൾ വന്ന് നിൽക്കണ്ടായിരുന്നു, നമ്മുടെ ബി ജെ പിൻ്റെ സ്ഥാന ആൾ വന്ന് നിങ്ങൾക്ക് കൈ തന്നു. എന്നാൽ ഈ ഒരു 2 ദിവസം മുമ്പ് സരിൻ എന്ന ക്യാൻഡിഡേറ്റഡ് ഒരു കൈ ചോദിക്കുമ്പോൾ ഇത്രയേറെ ഒരു നിഷ്ഠൂരമായ രീതിയിൽ സ്ഥാനാർത്ഥി തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരു സ്ഥാനാർത്ഥിയാണോ പാലക്കാടിന് നിങ്ങൾ കൊണ്ടുവരുന്നത്? ഈ സ്ഥാനാർത്ഥിയെ എന്തടിസ്ഥാനത്തിലാണ് ഈ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? ഒരു ചോദ്യം കൂടി, ഒന്ന് അത്. രണ്ടാമത്, ഇത്രയേറെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു ആളെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അടുത്ത് കാണാൻ കഴിയില്ല. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളുടെയൊക്കെ നേതാവായ നമ്മുടെ കരുണാകരൻ്റെ, മുരളീധരൻ്റെ അമ്മയെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, കാരണം ഞങ്ങളുടെ രാഷ്ട്രീയം അതിന്
അനുയോജ്യമല്ലാത്തത് കൊണ്ട് ഉപയോഗിക്കുന്നില്ല. മ്ലേച്ഛമായ രീതിയിൽ അസഭ്യം പറഞ്ഞ ഒരു നേതാവാണ് ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടം. എന്തുകൊണ്ട് ആന്റണിന്റെ മകൻ പോയപ്പോ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞില്ല? ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചോട്ടെ. അല്ല, എന്റെ രാഷ്ട്രീയം അത് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. താങ്കളുടെ രാഷ്ട്രീയം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് പറയാമായിരുന്നു. അല്ല, പറഞ്ഞോളൂ കുഴപ്പമില്ല. സി പി എം ആണ് ഓക്കെ. ഇവിടെ കാരണം തിരിച്ചറിയാൻ പറ്റുന്നില്ല, ബി ജെ പി ആണോ സി പി എം ആണോ തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പൊ ഇടപെടൽ ഒന്നിച്ചേർന്ന് കിടക്കാം. ബി ജെ പി ആണോ സി പി എം ആണോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇടപഴകിപ്പോ അത് സുരേന്ദ്രൻ പറഞ്ഞു. നിങ്ങൾ ചോദ്യം ചോദിച്ച സഹോദരാ, ഞാൻ മറുപടി പറയാം. ഞാനതിനെ കുറിച്ച് പറയാമല്ലോ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഷാഫി പറമ്പിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് വന്നതിന്റെ കാരണം ബി ജെ പി നിങ്ങൾ തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ടാണ് എന്ന് ഞങ്ങൾക്ക്. ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്ത് ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പുണ്ട്. ആ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത് അവിടുത്തെ എം എൽ എ എം പി ആയതിന്റെ പേരിലാണ്, അത് മറക്കരുത്. ഞാൻ വന്നപ്പോ അദ്ദേഹം വന്നു, ഞാൻ എന്റെ അടുത്തേക്ക് വന്നു, ഞാൻ കൈകൊടുത്തു. ഇവിടെ വിവാഹം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എന്തുമായി ബന്ധപ്പെട്ട? സന്ദീപ് വാര്യറിന്റെ മാതാവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാർ പോയില്ല എന്ന്. ഒരു പക്ഷേ ചാനൽ ചർച്ചകളിൽ ഏറ്റവും അധികം രൂക്ഷമായി സംസാരിച്ചിട്ടുള്ളത് ഞാനും സന്ദീപ് വാര്യറുമായിട്ടായിരിക്കും. ആ സന്ദീപ് വാര്യറിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ, ആ സന്ദീപ് വാര്യറുടെ അമ്മ സിങ്കിങ് സ്റ്റേജിലാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും സന്ദീപ് വാര്യറെ വിളിച്ചു. എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? ആ അമ്മ സിങ്കിങ് സ്റ്റേജിലാണ്. കാര്യം പറയും, തൊട്ടടുത്ത ദിവസം തന്നെ ദൗഭാഗ്യകരമായി അവർ മരണപ്പെടുകയും ചെയ്തു. ഞാനിത് പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളെ അവരോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ നിന്ന് തലേ ദിവസം വരെ കോൺഗ്രസിനോടൊപ്പം നിന്ന് തൊട്ടടുത്ത ദിവസം പോകുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് അപ്പനാ അപ്പനാ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്ന ആൾ അന്ന് രാവിലെയും നോക്കൂ, ഉമ്മൻചാണ്ടിയുടെ സതീശം പറഞ്ഞ പോലെ തന്നെ കുട്ടികളല്ലേ, കുഴപ്പമില്ല. ഞാൻ അതിലേക്ക് വരട്ടെ. ഇനി അതിനപ്പുറത്തേക്ക് നമുക്ക് ഇത്തിരി വേഗത്തിലാക്കിയാൽ കൂടുതൽ ആളുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും തീർച്ചയായും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ, ശൈലി മാറ്റാൻ കഴിയില്ലല്ലോ. ഇവിടെ ഞാൻ എന്തായാലും താങ്കൾ പറഞ്ഞ സ്ഥിതിക്ക് മ്ലേച്ഛകരമായ ഭാഷ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്താ കുലം കുത്തി എന്ന് വിളിച്ചോ? എന്താ പരനാറി എന്ന് വിളിച്ചോ? ഇല്ലല്ലോ. അദ്ദേഹം പറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ആ പറഞ്ഞതിനെ സംബന്ധിച്ചാണെങ്കിൽ വന്ധ്യവയോധികനായ സി പി എമ്മിൻ്റെ നേതാവ് വി എസ് അച്യുതാനന്ദൻ്റെ ബിംബം ചുമക്കുന്ന കഴുത എന്നും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുള്ളത് ഡിവൈഎഫിന്റെ നേതാക്കന്മാർ തന്നെയായിരുന്നു. താങ്കൾക്ക് അറിയാവുന്ന വിഷയമാണല്ലോ. ഇവിടെ സരിൻ വിട്ടുപോയപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തോടൊപ്പം തന്നെ ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നതാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ വിവാദം. രാഹുൽ അതിനെ സംബന്ധിച്ച് വളരെ ക്രിസ്റ്റൽ ക്ലിയറായി കേരളീയ സമൂഹം. ഞാൻ പത്മജ വേണുഗോപാലിന്റെ പാർട്ടി പെടുന്ന ആളല്ലോ. ഞാൻ പ്രചാരണത്തിന് ഇറങ്ങിയാൽ ഞാൻ ആദ്യം വന്ന് പറയുക ഈ വിഷയമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ ഇത് പറഞ്ഞ് പ്രചാരണം നടത്തുമെന്നാണ് പറയുന്നത്. മുരളീധരൻ ഗതികെട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രചാരണത്തിന് ഇറങ്ങുന്നതും കൂടി ഇന്ന് പത്മജ പറയുന്നുണ്ടായിരുന്നു. അത് മുരളീധരൻ മറുപടി പറഞ്ഞോളൂ. പത്മജയ്ക്ക് മറുപടി മുരളീധരൻ കൊടുത്തുള്ളൂ. പത്മജ വന്ന് പ്രചരണം നടത്തി. പത്മജ ഞങ്ങൾ പിടിച്ചു കെട്ടിയിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ ആരെങ്കിലും പറഞ്ഞോ പത്മജ ഈ നിയമത്തിലേക്ക് വരരുതെന്ന്? വരട്ടെന്നേ, പ്രചാരണം നടക്കട്ടെ, ജനങ്ങൾ കേൾക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. പിരായിലെ ആളുകൾക്ക് കൂടുതൽ ചോദിക്കാനുണ്ട്, അതിഥികൾക്ക് പറയാനുണ്ട്. നമുക്ക് തിരിച്ചെത്താൻ ചെറിയൊരു ഇടവേള എടുത്ത ശേഷം. പ്രേക്ഷകർക്ക് വീണ്ടും പോർക്കളത്തിലേക്ക് സ്വാഗതം. പിരായിരിയിലാണ് ഇന്ന് പോർക്കളമുള്ളത്. അപ്പോൾ ആരോടാണ് ചോദ്യം? ചോദ്യം സഹാബിനോടാണ്. സാറെ, ഞാൻ ആദ്യം തന്നെ നിങ്ങളെ എല്ലാവരും മൂന്ന് പേരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ജയിക്കട്ടെ, മൂന്ന് പേരും ജയിക്കട്ടെ. എല്ലാവരും മികച്ച സ്ഥാനാർത്ഥികളാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഞാൻ ഈ മണ്ഡലത്തിൽ വോട്ട് ചെയ്യേണ്ടത്, ഇപ്പം നമ്മുടെ എം എൽ എ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ട് നിയമസഭയിൽ പോയി സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഷാഫി പറമ്പിലായാലും ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആളെ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും ഞാനൊരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണ്, ഇപ്പം നമ്മൾ ആർക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞുതരണം. ഇപ്പം നിലവിൽ ഞാനൊരു റാങ്ക് ലിസ്റ്റിൽ പി എസ് സി ഒരു ഉദ്യോഗാർത്ഥിയാണ്. നിലവിൽ 210/2021 എന്ന് പറയുന്ന ഒരു റാങ്ക് ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥിയാണ്. ഏകദേശം 700 ഉദ്യോഗസ്ഥർ നിലവിൽ ഈ റാങ്ക് ലിസ്റ്റിലുണ്ട്. യൂണിവേഴ്സിറ്റിയിലേക്ക് ആദ്യമായിട്ട് നടക്കുന്ന, ഒരു പക്ഷേ ന്യൂസ് ചാനലുകളെല്ലാവരും ചർച്ച നടത്തിയതാണ്, ഏഷ്യനെറ്റ് പോലും ചർച്ച നടത്തിയ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഏകദേശം 19 യൂണിവേഴ്സിറ്റികൾ കേരളത്തിലുണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിലേക്ക് ആദ്യമായിട്ട് നടക്കുന്ന
ഒരു എക്സാം ആയിരുന്നു യൂണിവേഴ്സിറ്റിയുടെ 210/2021 പറയുന്ന ഒരു തസ്തിക. അതിലേക്ക് 700 പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് യാതനകളും വേദനകളും റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ ഒരുപാട് ദുരിതങ്ങൾ. ആദ്യം പ്രിലിംസ് പാസ്സാകണം, പിന്നെ മെയിൻസ് പാസ്സാകണം, പിന്നെ അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കടന്നിട്ടാണ് അവിടെ എത്തിയത്. നിലവിൽ ഏകദേശം ഈ 700 പേരെ എടുത്തിട്ട് ഏകദേശം 1000 തസ്തികൾ അവിടെ എള്ളുമ്പോൾ ആകെ 40 പേരെ വിളിച്ചിട്ടുള്ളൂ. ഞങ്ങൾ 700 പേരിലെ 40 പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള 650 പേര് നോക്കുകൂത്തികളാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇവിടുന്ന് ജയിച്ചു പോകുന്ന ആ ഒരു ആൾ MLA നമുക്ക് വേണ്ടി നിയമസഭയിൽ ഒന്ന് സംസാരിക്കണം. ചോദ്യം നമ്മുടെ സഹാവിനോടാണ്. അദ്ദേഹം ഇപ്പോൾ നിയമം ഭരിക്കുന്നവരാണല്ലോ, അതുപോലെ തന്നെ പ്രതിപക്ഷവും രണ്ടുപേരും ഉണ്ട്. നമുക്ക് വേണ്ടി എന്താണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു കിട്ടാനുള്ള ഒരു ഒരു മറുപടി? എന്താണ് സർക്കാരിൻ്റെ മറുപടി എന്നുള്ളത്? തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ കേരളത്തിൽ കഴിഞ്ഞ 1.5 വർഷത്തിനിടെ PSC വഴി, പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ആകെ നടന്ന നിയമനങ്ങൾ 256,417. 2024 ജനുവരിക്ക് ശേഷം ഈ ആഗസ്റ്റ് വരെ മാത്രം 21,000 പേർക്ക് അഡ്വൈസ് മെമോ അയച്ചു കഴിഞ്ഞു. ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട സ്പെസിഫിക് ആയിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചത്. നമ്മുടെ രാജ്യത്ത് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നിയമനങ്ങൾ നടക്കുന്ന, ഏറ്റവും അധികം നിയമനങ്ങൾ നടന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ 1st സ്ഥാനത്താണ് കേരളം. 15 ലക്ഷം റിപ്പോർട്ടഡ് വേക്കൻസി റിപ്പോർട്ടഡ് വേക്കൻസീസ് ഈ രാജ്യത്ത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നികത്താനുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരട്ടെ, നിങ്ങൾ ചോദ്യം സ്പെസിഫിക്. തീർച്ചയായും ജയിച്ചു പോകുന്ന MLA ഈ സർക്കാരിന്റെ ഭാഗമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഈ ലിസ്റ്റ് ഉൾപ്പെടെ 210/2021 ഉൾപ്പെടെയുള്ള നിങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വേക്കൻസികൾ നികത്തുന്നതിന് വേണ്ടി, പുതിയ ഒഴിവുകൾ നികത്തുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ടാണ്. എനിക്ക് ചോദിക്കാനുള്ളത് UDF പ്രതിനിധിയോടാണ്. ഞങ്ങളിപ്പോൾ പാലക്കാട് ടൗണിൽ നിന്നാണ് വരുന്നത്, കോട്ടമൈതാനം വഴിയാണ് വരുന്നത്. അപ്പോൾ ഉള്ള ചുവരുകളിലും ബോർഡുകളിലും പാലക്കാടിനി രാഹുൽ എന്നൊരു പോസ്റ്ററും ഫ്ലെക്സും കണ്ടു. സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പ് വ്യാജ കാർഡിലൂടെ അട്ടിമറിച്ച് വ്യാജ പ്രസിഡൻ്റായ ഈ വ്യാജന് ഈ മണ്ഡലത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്? ഇനി അതിൻ്റെ മറുപടി നവംബർ 23 പാലക്കാട് ജില്ല. ഇനി അത്തരത്തിൽ എന്തെങ്കിലും ക്രമവിരുദ്ധമായി ചെയ്തിരുന്നെങ്കിൽ അങ്ങോട്ട് നോക്കണ്ട, ഞാൻ ആ മറുപടി പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തേ ഈ സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുത്തില്ല? അദ്ദേഹത്തിൻ്റെ എത്ര കാലം ഇത് എന്താ? അല്ല അല്ലെ, താങ്കൾ ചോദിച്ചല്ലോ, താങ്കൾ ചോദിച്ചല്ലോ, കേൾക്കൂ. അതെ, ആയിക്കോട്ടെ, ഷാനിബ് ഉൾപ്പെടെ പറഞ്ഞതാണ്. ഷാനിബ് ഉൾപ്പെടെ CPM പ്രതിനിധി പറഞ്ഞതല്ല, ഷാനിബ് ഉൾപ്പെടെ പറഞ്ഞിട്ടാണ് മറുചേരിയിലേക്ക് വന്നത്. ഞങ്ങൾ പറഞ്ഞതല്ല, അന്വേഷണം നടക്കുന്നുണ്ട്, അതിന് നിങ്ങൾ എന്താ പറയുന്നത് പറഞ്ഞോളൂ. ഞാൻ അതിന് മറുപടിയാ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് താങ്കൾ സമ്മതിക്കുകയാണ്. ഇത്രയും കാലമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത ആഭ്യന്തര വകുപ്പാണ് ഈ സംസ്ഥാനത്തുള്ളതെങ്കിൽ, DYFI യുടെയോ SFI യുടെ നേതാവായ താങ്കൾ ചോദിച്ച ചോദ്യമെങ്കിൽ, താങ്കൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് എന്ന് മാത്രമേ എനിക്ക് താങ്കളോട് പറയാം. വീണ്ടും നമുക്ക് തെരഞ്ഞെടുപ്പിലെ ചൂടുള്ള വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ജ്യോതികുമാർ ചാമക്കല്ലോ, ഞാൻ ഇട്ടാ പാലക്കാട് ടൗണിത്തെ കാര്യമൊന്നും പറയണില്ല. ഈ പ്രായരി പ്രദേശത്താണല്ലോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ പ്രായരി പ്രദേശത്തെ കാര്യങ്ങൾ ഞാൻ പറയാം. ഈ പ്രായരി പഞ്ചായത്തിലൊരു പാവങ്ങൾ, ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു എൻഗേജ്മെൻറ്റ്, കല്യാണം, അങ്ങനെയുള്ള സംഭവങ്ങൾ നടത്താൻ വേണ്ടി ഒരു കല്യാണ മണ്ഡപമുണ്ട്. 3 വർഷമായി അത് അടഞ്ഞു കിടക്കണം. 50 ലക്ഷം രൂപ വിലയിരുത്തിയിട്ടുണ്ടെന്നാണ് UDF ആണ് ആ പഞ്ചായത്ത് ഭരിക്കുന്നത്. 50 ലക്ഷം രൂപ വിലയിരുത്തിയിട്ടുണ്ടെന്നാണ്. അത് നിയമോപദേശം തേടിയപ്പോൾ പച്ച കള്ളം പറയാണ് കോൺഗ്രസ്. 15 ലക്ഷം രൂപയാണ് ആ പഞ്ചായത്തിൻ്റെ ഒരു മിനിറ്റ് മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി ആകെ അനുവദിച്ചിട്ടുള്ളത്. 15 ലക്ഷം രൂപയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഈ പ്രായരി പഞ്ചായത്തിൽ 13.5 കൊല്ലമായിട്ട് എന്താണ് വികസനം? ജനങ്ങൾക്ക് വേണ്ടി എന്ത് വികസനമാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഷാഫി പറമ്പിൽ ഇവിടെ ചെയ്തത്? ഒന്നുമേ ചെയ്തിട്ടില്ല. ഒരു MLA ചെയ്തപ്പോൾ ഒരു ആരോഗ്യകേന്ദ്രം അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ്, ഈ മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് പേപ്പറിൽ എഴുതിയത് കൊണ്ടാകില്ല സാർ, മെഡിക്കൽ കോളേജിൽ നിന്ന് പേപ്പറിൽ എഴുതിയത് കൊണ്ടാകില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേജമായ ഐഡൻറ്റി കാർഡ് ഉണ്ടാക്കാൻ മാത്രമാണ് നിങ്ങളെ കൊണ്ട് പറ്റുള്ളൂ. വികസനം എന്താണെന്ന് കാണിച്ചു തരാം. ഈ 23 തീയതി കഴിയുമ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലം ഈ 13 കൊല്ലം പുറകോട്ട് പോയതിൻ്റെ 1 കൊല്ലം കൊണ്ട് ഞങ്ങൾ ആ ക്ഷീണം തീർക്കും. മറുപടി, ഇവിടെ 2016 അല്ലെങ്കിൽ 2011
എൽ ഡി എഫിന് ഈ നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിരുന്ന വോട്ട് ഷെയർ എത്രയാണ് താങ്കൾക്ക് അറിയാമോ? 35%. 2016 അത് 30% താഴ്ന്നു. 2021 അത് 25% താഴ്ന്നു. അതായത് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും 5% വീതം വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച്. കഴിഞ്ഞ ഞാൻ പറഞ്ഞത് താങ്കളെ ഡീലാണല്ലോ, അത് നിങ്ങളുടെ മുനിസിപ്പാലിറ്റി കൊടുത്തിട്ട് എം എൽ എ മേടിക്കുള്ളോ? അത് ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന പ്രതിനിധികൾ തന്നെ പറഞ്ഞല്ലോ, മുനിസിപ്പാലിറ്റി അങ്ങോട്ട് കൊടുക്കുക, എം എൽ എ സീറ്റ് ഇങ്ങോട്ട് മേടിക്കുക, അത് നിങ്ങൾ തമ്മിലുള്ള ഡീലാണ്. ഇപ്പൊ അവസാന ഘട്ടത്തിൽ ഇപ്പൊ സത്യം വന്നപ്പോ 4 കോടി രൂപ വടകരയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളല്ല ഇതൊന്നും പറയുന്നത്, സി പി എമ്മുകാരല്ല പറയുന്നത്. അപ്പോ മുനിസിപ്പാലിറ്റിയിലെ ഒരു ഷാഫി വന്നതോടുകൂടിയാണ് മുനിസിപ്പാലിറ്റി കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയത്. ഇത്രയും സ്വാധീനമുള്ള ഷാഫി എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റി മാത്രം പിടിക്കുന്നില്ല? സിപിഎം മുനിസിപ്പാലിറ്റി മത്സരിക്കാറില്ലേ? സിപിഎം മുനിസിപ്പാലിറ്റി മത്സരിക്കാറില്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ടാണ് കഴിയാതെ മൂന്നാം സ്ഥാനത്തേക്ക്? നിങ്ങൾ എന്തുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്? ഒന്ന് രണ്ടാമത്തെ ഈ പിരായി പഞ്ചായത്തിനെ സംബന്ധിച്ച് ചോദിച്ചല്ലോ, കേട്ടോളൂ. എന്റെ അവസരത്തിൽ ഞാൻ പറയുമ്പോ അത് വേണ്ട, എന്റെ അവസരത്തിൽ ഞാൻ താങ്കളുടെ അവസരത്തിൽ ഒരിക്കൽ പോലും അതൊക്കെ ഡിവൈ ഫയൽ മതി. എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് പറയും ഇപ്പോഴും യു ഡി എഫിന് അനുകൂലമായി 4 കോടി വാങ്ങിയത് അല്ല പറയട്ടെ, ചോദ്യം 4 കോടി വാങ്ങിയത് ഒരു മിനിറ്റ് നമുക്ക് ചോദ്യം ചോദ്യം വളരെ പെട്ടെന്ന് ശരി അത് വേഗം പറയട്ടെ, വേഗം പറയട്ടെ. ഞാൻ പറഞ്ഞത് ഞാൻ ഓഡിയൻസിനിടയ്ക്ക് എന്ത് ചോദിച്ചാലും ശാലിനി ഉത്തരം മുട്ടുമ്പോ കൊന്തനം കാണിച്ചിട്ട് കാര്യമില്ല. ഷാഫിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പിരായിരി പഞ്ചായത്തിൽ എല്ലാ തിരഞ്ഞെടുപ്പിലും ഷാഫിക്ക് 80% വോട്ട് ലഭിക്കുന്നുണ്ട് പോൾ ചെയ്യുന്നതിന്റെ. ആ പോൾ ചെയ്യുന്ന ജനങ്ങൾ 80% ആളുകളും പിരായിരിയില് ഷാഫിക്കൊപ്പം നിൽക്കുന്നെങ്കിൽ ഷാഫി വികസന പ്രവർത്തനം നടത്താനിട്ടാണോ? ഷാഫി നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് അവർക്കാർക്കും സംശയമുണ്ടോ? അദ്ദേഹം ഒരിക്കൽ ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത്, 3 തവണയും വിജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പിരായിരി പഞ്ചായത്തിൽ മാത്രം പോൾ ചെയ്യുന്ന വോട്ടിന്റെ 80% ലഭിക്കുന്നു. അപ്പൊ ആ ഇവിടുത്തെ വോട്ടർമാരെ വിട്ടികളാക്കുന്ന ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. ഇവിടുത്തെ വികസനത്തെ സംബന്ധിച്ച് പിരായിരി പഞ്ചായത്തിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് 80% വോട്ടും അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യം ഇടതുപക്ഷക്കാരോടും ബി ജെ പിയുടെ രണ്ടുപേരോടും രണ്ട് പ്രതിനിധികളോടാണ്. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, പേടിച്ചിട്ട് നിങ്ങൾ നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. യു ഡി എഫ് ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 3 പ്രാവശ്യം ഷാഫി ജയിച്ചാൽ വികസനം ചെയ്യാനും ജയിക്കില്ല, ഈ പാലക്കാട് ജയിക്കുമോ? 3 പ്രാവശ്യം ജയിച്ചോ? രാഹുൽ മാങ്കുടത്തിനെ പോലെ തന്നെ യൂത്തിൻ്റെ നേതാവായി ഷാഫി വന്നതാണ് അന്ന് ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ. ഇപ്പോൾ രാഹുൽ മാങ്കുടം ജയിക്കണം നിങ്ങൾ കാണാം, നമുക്ക് കാണാൻ 23 മതി. ഒന്ന് പറയാണ്, പാലക്കാട് മെഡിക്കൽ കോളേജ് പാലക്കാടിന്ന് എത്ര മുഖ്യമന്ത്രി ഉണ്ടായി? ഞങ്ങൾ യു ഡി എഫ് ചെയ്ത വികസനം, ഉമ്മൻചാണ്ടി സർക്കാർ തന്ന മെഡിക്കൽ കോളേജ്, ഷാഫിയുടെ മുഖം പോലെ തിളങ്ങി നിൽക്കുക. കേസടിച്ച് ടെർമിനൽ, കേസടിച്ച് ബസ് സ്റ്റാൻഡ്, കൽപ്പാത്തി ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ അണ്ടർഗ്രൗണ്ട് കേബിൾ, ലക്ഷക്കണക്കിന് കോടി, കൊടുന്തിരപ്പള്ളിയുടെ സ്കൂള്, കൊടുന്തിരപ്പള്ളി സ്കൂളിന്റെ ഫണ്ട് വെച്ചിരിക്കുക. ഞങ്ങൾ ചെയ്യുമ്പോ നിങ്ങൾ എപ്രാളപ്പെട്ടിരിക്കില്ല. വേറെ ഒരു കാര്യം പറയാം, ഒരൊറ്റ കാര്യം പറയാം. പാലക്കാട് ഒരു വടക്കൻതലക്കാരൻ രാഹുൽ ഒരു സ്ഥാനാർത്ഥി, ഒന്ന് കണ്ണാടിയിലെ രാഹുൽ, രണ്ടുപേരും ആരാ നിർത്തിയത്? ഇടതുപക്ഷവും ബി ജെ പി. ഞങ്ങൾ ആരെങ്കിലും നിർത്തിയോ? ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല. ഞങ്ങൾ നിർത്തിയില്ല. ഒരു മിനിറ്റ് മേഡം, വേറെ ഒരു മിനിറ്റ്, ഞങ്ങൾ പറയട്ടെ. ഞങ്ങൾ സ്ഥാനാർത്ഥി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. സുഖമായി പ്രായരി പറഞ്ഞ ഞങ്ങളുടെ ചങ്ക, ഞങ്ങളുടെ ചങ്ക് സ്ഥലമാണ് ഇവിടെ. നല്ല ഭൂരിപക്ഷം ഞങ്ങൾക്ക് വോട്ട് കിട്ടും, ഒരു സംശയമില്ല. 23-ാം തീയതി 5 അക്കത്തിന് മേലെ, അത് 10,000 മേലെ, 99,999 അതൊന്നും കാര്യമില്ല. ഒന്ന് പറഞ്ഞ കൈ കൊടുക്കാത്തതിനെ പറ്റി ഇവിടെ പറഞ്ഞു.
കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിന് നിലപാട് ശരിയല്ല പറഞ്ഞു പോവുക. വ്യക്തിപരമായ അധിക്ഷേപം ആര് നടത്തിയാലും വ്യക്തിപരമായി തിന്ന കുടുംബത്തിനെ നഷ്ടപ്പെടുത്തി വേണ്ടാത്ത പറഞ്ഞു പോയാൽ ആരാണെങ്കിലും ഞങ്ങൾ മുഖം നോക്കൂല, കയ്യും കൊടുക്കില്ല. അങ്ങനത്തെ കയ്യും വേണ്ട, കൈ വേണ്ട പറഞ്ഞാലും പിന്നെ കൈ ഞങ്ങൾ കൊടുക്കുന്ന അല്ല കൈ വേണ്ട പറഞ്ഞു. ഡൽഹി പാർലമെന്റിൽ പോയിട്ട് നിങ്ങൾക്ക് 130 ബി ജെ പിന്റെ എം പിമാരുണ്ട്, അവർക്ക് കൈ കൊടുക്കാം. ഇവിടെ ഇടതുപക്ഷ മതേതരസം സൂക്ഷിക്കുന്ന ആരോടാണ്? രണ്ട് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധിയോടാണ്. ഇവര് കുറെ നേരമായി വോട്ടിന്റെ കാര്യം പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു കഴിഞ്ഞ തവണ ശ്രീധരൻ സാറിനെ തോൽപ്പിക്കുവാനും ഷാഫി പറമ്പിൽ ജയിക്കുവാനും ഇടതുപക്ഷത്തിന്റെ വോട്ട് കോൺഗ്രസിന് കൊടുത്തുന്നു. ഇതിന്റെ ഇത് പിരായിരി പഞ്ചായത്തിൽ ഇവരിക്കുന്ന ഈ ബൂത്തുകളിൽ തന്നെ വോട്ട് കമ്മിയതിന്റെ കണക്കുകൾ എന്റെ അടുത്തുണ്ട്. ഈ സി പി എമ്മിന്റെ വോട്ടുകൾ ഈ തൊട്ടപ്പുറത്തെ ബൂത്തിൽ വരെ കോൺഗ്രസിന് മറിച്ചു, യു ഡി എഫിനും ഷാഫിക്കും മറിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഇവരെ പരസ്പരം തമ്മിൽ തല്ലുന്നതൊന്നും വേണ്ട, ഇതെല്ലാം ജനങ്ങൾ കാണുന്നതാണ്, മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്, നിങ്ങളുടെ തന്നെ പ്രതിനിധികൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇവരോടുള്ള ചോദ്യം ചോദിക്കുവാനുള്ളത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറെ നേരമായിട്ട് മൈക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇടയ്ക്ക് ഒന്ന് ഇടപെടേണ്ടി വന്നപ്പോ ഇടപെട്ടതാ. അത് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായി. ഒന്നിവിടെ പുലംകുത്തിയെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ പരസ്പരം അഭിസംബോധന ചെയ്യുന്ന സഖാക്കളെ എന്നാണ് അല്ലാ സുധാകരൻ നേരെ സതീശനെ വിളിച്ച ആ വാക്കിലല്ല ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയാനും പറ്റില്ല. അപ്പോൾ അത്രയും മോശമായ പദങ്ങളൊന്നും ഞങ്ങളുടെ ഡിക്ഷണറിയിൽ ഇല്ല. ഒന്ന് ആമുഖമായിട്ട്, മറ്റൊന്ന് ഇവിടെ ഈ ചർച്ച ചെയ്യേണ്ടത് കഴിഞ്ഞ 13 ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന നിലയ്ക്ക് ഷാഫി പറമ്പിൽ ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസനം തന്നെയാണ്. എടുത്തു പറയത്തക്കതായിട്ട് ഒന്നുമില്ല. ഇത് ഈ ജില്ലയുടെ കേന്ദ്രമല്ലേ ഈ പാലക്കാട്? ഈ കേന്ദ്രം പറയട്ടെ, പറയട്ടെ, ഞാൻ പറയട്ടെ, ഏയ് നിങ്ങൾ ഉണ്ടാതിരിക്കും, ഞാൻ പറയട്ടെ. എന്തിനാ അങ്ങനെ പടക്കുന്നേ? എന്തിനാ പടക്കുന്നേ? അത് പറയാ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അതൊന്നും വേണ്ട കേട്ടോ, അതൊന്നും വേണ്ട കേട്ടോ. ഇവിടെ മറുപടി ഇങ്ങനെ നമ്മൾ ബഹളം വെച്ചാൽ അവർക്ക് മറുപടി പറയാൻ പറ്റില്ലല്ലോ. മറുപടി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കും, പറയാ, എല്ലാത്തിനും പറയാം, എല്ലാത്തിനും പറയാം. മറുപടി കിട്ടില്ല. പ്രേക്ഷകർക്ക് വീണ്ടും പോർക്കളത്തിലേക്ക് സ്വാഗതം. പിരായിരിയിലാണ് നമ്മളുള്ളത്. ശ്രീവിലാസ് ബാബു, അല്ല ഒരു മിനിറ്റ്, അദ്ദേഹം നിങ്ങൾ രണ്ടുപേരോട് കൂടിയുള്ള ചോദ്യമായിരുന്നു. ഞാൻ വരെ താങ്കളിലേക്ക് വരാം. റിയാസ് ഒന്ന് പറയട്ടെ. അപ്പൊ ഇവിടെ ഒന്ന്, ഈ കേരള സംസ്ഥാനത്തെ ഏറ്റവും അധികം വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന സ്കൂളാണ് മോയൻസ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ. കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി, പൂർത്തിയാക്കാത്ത ഏക സ്കൂളാണ്. നിങ്ങൾ ചർച്ച ചെയ്യണം, എന്റെ കൂടെ വന്നതിനെ കാണിച്ചു. ഇൻഡോർ അല്ല, ഞാൻ ചോദിക്കാം. ഇവിടെ ഇൻഡോർ, ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം പാതി വഴിയിലായിട്ട് പതിറ്റാണ്ടുകളായി. 13 ഈ കെ ഇ പാലക്കാട് ജില്ലാ കേന്ദ്രത്തില് ഷാഫി പറമ്പിലിന്റേത് എന്ന് പറയുന്ന എടുത്തു പറയത്തക്ക വികസനമാണുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹം സംസാരിക്കുമ്പോ 3 പറഞ്ഞു ഞങ്ങൾക്കൊരു പേടിയില്ല, ഞങ്ങൾക്കൊരു പേടിയില്ല. മൂന്നാമത് ഞങ്ങൾക്ക് ഇപ്പൊ നല്ല പേടി ആർക്കുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. പേടി ഡീലുമായി ബന്ധപ്പെട്ട് ഇന്നലെ കൃത്യമായിട്ട് കെ സുരേന്ദ്രൻ, ഇപ്പൊ നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആണല്ലോ, കെ സുധാകരൻ കെ പി സി സിയുടെ പ്രസിഡന്റ്, ഇത് രണ്ടും തമ്മിൽ മാറാതിരിക്കാനാണ് ഊന്നി പറയുന്നത്. കെ സുധാകരനാണ് ഇപ്പോ കെ പി സി സിയുടെ പ്രസിഡന്റ്, കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ്. ആ ബി ജെ പിയുടെ പ്രസിഡന്റ് ഇന്നലെ 4 കാര്യം പറഞ്ഞു. ആർക്ക് കൊടുത്തു എന്നും പറഞ്ഞു, എന്തിന് കൊടുത്തു എന്നും പറഞ്ഞു. എന്തിനാണ് ഈ പാലക്കാട് മണ്ഡലത്തിൽ ഇപ്പോ 5 നോക്കൂ തെരഞ്ഞെടുക്കപ്പെട്ട് വിജയിച്ചു പോയ ഒരു എം എൽ എ ഇവിടെ പറഞ്ഞു ചേലക്കര എല്ല പാലക്കാട്. പാലക്കാടിന്റെ പ്രത്യേകത എന്താന്ന് ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമല്ലോ. ഡീല് വ്യക്തമാണ്, കാശ് വാങ്ങിയത് ഷാഫിയാണ്, വടകരയിലാണ് ഒഴുകിയത്, അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. കൊടകരയെ കുറിച്ച് പറയാൻ സമയം തന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല, സൃഷ്ടിച്ചതാണ്. അതിന്റെ പിന്നിൽ ഷാഫിയുടെ താല്പര്യമാണ്, കോടികൾ വാങ്ങിയിട്ടാണ്. ശാലിനി, ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ശാലിനി. ഇത്രയും നേരം നിങ്ങൾ സംസാരിച്ചു, പേപ്പർ വായിച്ച മനസ്സിലായത്, ഞാൻ അല്ല പാലക്കാട് റിയാസേട്ടാ, ഏത് മാപ്പിലാ?
അദ്ദേഹത്തിന്റെ ചേലക്കര വേറെ രാജ്യത്തായിരിക്കില്ലേ? സി പി എമ്മിന്റെ പ്രതിനിധികളോട് നേരത്തെ മാഡവും പറഞ്ഞിട്ടു സരിനും നിങ്ങളെ ആളുകൾ സംസാരിക്കുമ്പോ എന്റെ ടേൺ ശാലിനി കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ അവരോട് സംസാരിച്ചോളാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ശാലിനി അവരെ വെച്ച് പിണറായി വിജയൻ സമം കേരളത്തിലെ കൂട്ട ബലാത്സംഗ വകുപ്പിന്റെ ക്യാപ്റ്റൻ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ പീസറിൻ. ഇപ്പോഴും ഇപ്പോഴും ആ ഫേസ്ബുക്കിൽ അകത്ത് ഇപ്പോഴും ആ ഫേസ്ബുക്കിൽ അകത്ത് ഡിലീറ്റ് ചെയ്യപ്പെടാതെ നിൽക്കുന്നതായിരിക്കുന്നത് എന്ത് മറുപടി പറയാൻ? ഞങ്ങളെ കുറ്റം പറഞ്ഞവരെ കൊണ്ട് വിമർശിച്ചവരെ കൊണ്ടെല്ലാം മാറ്റി പറയിച്ചതാണ് ഞങ്ങളുടെ ചരിത്രം. ഞങ്ങളുടെ ചരിത്രം ഇതേ പിണറായി വിജയനെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ ഇതേ പിണറായി വിജയനെ കുറിച്ച് 2 ദിവസം മുമ്പ് 48 മണിക്കൂർ മുമ്പ് ശരീരത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടെ ഉള്ളതെന്ന് എടുത്ത് വായിച്ചാൽ മതി, മനസ്സിലാവും. മാറ്റി പറഞ്ഞത് അതിന്റെ പേജിൽ സ്ക്രോൾ ചെയ്ത് നോക്കൂ, കുട്ടി കണ്ടില്ല, സ്ക്രോൾ ചെയ്ത് നോക്കൂ. എന്താണ് സരിം പറഞ്ഞതെന്ന് അറിയാം. അതാണ് ഞങ്ങളുടെ ഹീറോയിസം, അതല്ലേ കണ്ട ഹീറോയിസം, ഇതല്ലേ ഹീറോയിസം. അതേ പിണറായി വിജയനെ കുറിച്ച് സരിനെ കൊണ്ട് മാറ്റി പറയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതാണ് നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു തർക്കമില്ല. ആ സാരി മറ്റു പലതും പറഞ്ഞിട്ടുണ്ട്. ആ സാരിയും പറഞ്ഞ മറ്റു പല കാര്യമുണ്ട്. അതും കൂടെ അയാൾ പറയണം. എന്താണ് ഡീല്? ആരാണ് കച്ചവടൻ? പെട്ടി തൂക്കി നടന്നവൻ ഷാഫിയുടെ പെട്ടി തൂക്കി നടന്നവൻ എങ്ങനെ പാലക്കാട് സ്ഥാനാർത്ഥിയായി? എങ്ങനെ ഷാഫിയുടെ പെട്ടി തൂക്കി നടന്നവൻ ഒരു ക്വാളിറ്റി ഇല്ലാത്തവൻ, ഒരു പേരും കള്ളൻ രാജൻ എങ്ങനെ സ്ഥാനാർത്ഥിയായി? ശരിയല്ല, സരിന് ഒരാഴ്ച മുമ്പ് പറഞ്ഞ കാര്യമുണ്ട്. ശ്രീ ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു മറുപടി പറയും. ഇല്ല പറഞ്ഞോളൂ. അല്ല ഇല്ല പറഞ്ഞോളൂ. വിളിച്ച് കളിയാക്കാനാണെങ്കിൽ പിന്നെ 56 തവണ വിളിക്കേണ്ടി വരുന്നു. മാന്യത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അതേപോലെ ഉണ്ട്. പറഞ്ഞോളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. താങ്കളുടെ ടേൺ ആണ്. അദ്ദേഹം പറയട്ടെ. ഉല്ലാസം പറയട്ടെ. ആരാണ് പ്രിയാജി ഈ സൂത്രപ്പണി കാണിക്കുന്നത്? ശാലിനിയല്ലേ?
ഞാനൊരു സൂത്രപ്പണി കാണിച്ചിട്ടില്ല. ചോദ്യങ്ങൾ വന്ന് അവർക്ക് മൈക്ക് കൊടുത്തുള്ളൂ. താങ്കൾക്ക് പറയാനുള്ളത് എന്നോട് പറയാൻ പറഞ്ഞിട്ട് പിന്നെ മൈക്കും കൊണ്ട് അങ്ങോട്ട് പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആര് മൈക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അടക്കം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ ജ്യോതികുമാർ പറഞ്ഞു ഡീല് ഡീലല്ല സാർ, അത് മാന്യതയാണ്. അങ്ങനെ അതിന്റെ അർത്ഥം കാര്യം മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷത്തിന്റെ മാന്യ മെമ്പർമാരും വോട്ടർമാരും വലതുപക്ഷത്തിന്റെ മാന്യ മെമ്പർമാരും വോട്ടർമാരും ബി ജെ പിയുടെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് അന്നവും വെള്ളവും വെളിച്ചവും സാധാരണക്കാരന്റെ കയറിക്കടക്കാനുള്ള അവകാശവും ആരോഗ്യവും കൃത്യമായിട്ട്. അന്നം എന്ന് പറയുന്നത് പിണറായി സർക്കാർ, ബഹുമാനായിട്ടുള്ള പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് മുഖ്യമന്ത്രി ആയതിന്റെ പേരിൽ, അത് ഡീലല്ല കേട്ടോ, ആ അധികാരത്തിൽ വരുമ്പോൾ 22 രൂപ 50 പൈസ ഉണ്ടായിരുന്ന കുറുകാരി ഇന്ന് 39, 46, 58. അത് അന്നത്തിന്റെ പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നം ചാർജ് കൂട്ടിയില്ലേ, വെളിച്ചത്തിന്റെ പ്രശ്നം ചാർജ് കൂട്ടിയില്ലേ, ആരോഗ്യ മേഖലയിലെ പ്രശ്നം നിങ്ങൾ നോക്കും. മെഡിക്കൽ കോളേജിൽ നിങ്ങളുടെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ഫണ്ട് ഉപയോഗിച്ച് അങ്ങയുടെ എം എൽ എയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച് പിണറായിയുടെ കാലഘട്ടത്തിൽ എത്തിച്ചപ്പോഴും സാധാരണക്കാരന് ഒ പി മാറി ഐ പി യിലേക്ക് എത്താനോ ഓപ്പറേഷൻ ചെയ്യാനോ പ്രസവിക്കാനോ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പരാജയം എന്ന് തന്നെയാണ് അതിന്റെ കൃത്യമായ പദം. രണ്ടാമത്തെ കാര്യം, ഒരു ആരോഗ്യ പ്രശ്നം കഴിഞ്ഞാൽ തൊഴിലാണ്. ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ അടങ്ങുന്ന പി എസ് സി വിഷയത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങൾ വളർന്നു വലുതായി വരുമ്പോൾ ഭരിക്കുന്നവന്റെ കെട്ടിയോനും കെട്ടിയോളും കുട്ടിയോളും രക്ഷപ്പെട്ടാൽ മതി എന്ന് പോരാ, ഈ നാടിന്റെ കെട്ടിയോനും കെട്ടിയോളും കുട്ടിയോളും രക്ഷപ്പെടണമെന്നുള്ള വിശാല കാഴ്ചപ്പാടുണ്ടാകണം. അതേപോലെ തന്നെ 51,000 പേർക്ക് ജോലി കിട്ടുന്ന 3,800 കോടി രൂപയുടെ സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പാലക്കാടിന് അത് കേന്ദ്രം തന്നത് ഞങ്ങളുടെ ഔദാര്യമല്ല, ഇടതുപക്ഷക്കാരന്റെയും വലതുപക്ഷക്കാരന്റെയും ബി ജെ പിക്കാരന്റെയും പാലക്കാടിന്റെയും കേരളീയന്റെയും അവകാശമാണ്, സംശയമില്ല. പക്ഷേ അവിടെ 51,000 പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി വരുമ്പോൾ അതിനെ അംഗീകരിക്കേണ്ട ഉത്തരവാദിത്വം ബാധ്യതയും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആ അടിസ്ഥാന പ്രശ്നത്തിൽ പാലക്കാട് ഇന്ന് പുറകിൽ നിൽക്കുന്നത് എന്താണ് എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ഉയർത്തേണ്ടത്. നിങ്ങളെ കിടന്നു കിടക്കാൻ വീടില്ലാത്തവരുടെ പ്രശ്നം, അന്നമില്ലാത്തവരുടെ പ്രശ്നം, വെളിച്ചമില്ലാത്തവരുടെ പ്രശ്നം, നേരത്തെ ഒരു അഷറഫ് പറഞ്ഞില്ലേ ഓട്ടോറിക്ഷക്കാരൻ 800 രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാലേ ഈ നാടിനകത്ത് എല്ലാം കഴിഞ്ഞിട്ട് അവന്റെ വീട് നോക്കാൻ പറ്റുന്നില്ല. അവൻ റിക്ഷാബാല ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്ന സമയത്തെ അത് വേണ്ട എന്ന് പറഞ്ഞ സർക്കാരുണ്ട് ഇവിടെ, നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, 70 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും ഒരു ഇടതുപക്ഷക്കാരന്റെയും വലതുപക്ഷക്കാരന്റെയും കോൺഗ്രസ്സുകാരന്റെ ബി ജെ പി വ്യത്യാസമില്ല, എല്ലാവരുടെയും അച്ഛനും അമ്മയ്ക്കും 70 വയസ്സ് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ വീതം ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നടപ്പിലാക്കിയത് അത് നിങ്ങൾക്ക് ഞങ്ങൾ തന്നത് എന്നല്ല, നിങ്ങളുടെ അവകാശം ഞങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചു. അധികാരി വർഗത്തിരിക്കുന്നവൻ, അത് ബി ജെ പി ആയിക്കോട്ടെ, ഇടതുപക്ഷമായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഈ വിഷനിസ്റ്റിക്കായി ചിന്തിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്കും സമൂഹത്തിനും വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രാപ്തിയുള്ളവനായിരിക്കണം. ആ പ്രാപ്തിയാണ് ഞങ്ങൾ അളക്കുന്നത്, ഞങ്ങളുടെ കൃഷ്ണകുമാറിനെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം വിജയിച്ചു വന്നാൽ നിങ്ങൾക്ക് ഒരു ലെവലേശം പോലും സമയം പ്രശ്നമില്ലാതെ പ്രായരി പഞ്ചായത്തിൽ 53% മാത്രം ജലജീവൻ പദ്ധതി നടപ്പിലാക്കിയിരിക്കെ അത് 100% കുടിവെള്ളമടക്കം കർഷകന്റെ മാസ ഈ നെൽ കർഷകണ്ടല്ലോ ഉമ, അതുപോലെ ത്രിവേണി ഉണ്ടകിറ്റേണി ഇത്യാദി വിത്തുകളൊക്കെ വിതച്ച് അവനങ്ങോട് കൊയ്ത് അവനങ്ങോട് മൂട്ടി അവനങ്ങോട് ചാക്ക് കയറ്റി വെച്ചാൽ അത് ടണ്ണ് കണക്കിന് കൃത്യമായിട്ട് അപ്പൊ തന്നെ കടലാസ് രേതി ഈ പിടിച്ച പ്രഭാകരന്റെ കാശ് എന്ന് പറയാൻ യോഗ്യതയുള്ളവനായിരിക്കണം അധികാരി വർഗം. അതുപോലെ കിട്ടുന്നില്ല കേന്ദ്രം കൂട്ടുമ്പോ കേരളം കുറയ്ക്കുക, അത് പാടില്ല. കേന്ദ്രം ഭരിച്ചാലും അത് പാടില്ല എന്നുള്ളതാണ് ഒറ്റക്കാര്യം. ഞങ്ങൾ ജ്യോതികുമാറും റിയാസും ഒരു കാര്യം മനസ്സിലാക്കി, ജ്യോതികുമാറും റിയാസും നിൽക്കുന്നത് അവരവരുടെ സ്ഥാനാർത്ഥികൾ എന്ത് ചെയ്യുമെന്ന് പറയാനാ, ജ്യോതികുമാറും റിയാസും നിൽക്കുന്നത് അവരവരുടെ സ്ഥാനാർത്ഥികൾ എന്ത് ചെയ്യുമെന്ന് പറയാനാ, ഞാൻ നിൽക്കുന്നതും എന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറയാനാ, ലെവലേശം സമയനഷ്ടമില്ലാതെ എല്ലാ പദ്ധതികളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചപ്പാടോടുകൂടി കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ വിജയിച്ചു വന്നാൽ നിങ്ങൾ. വീണ്ടും പോർക്കളത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പിരായിരിയിലാണ് നമ്മളുള്ളത്. ഈ ഇടവേളയുടെ സമയത്തും ഇവിടെ ചൂടേറിയ വാഗ്വാദങ്ങൾ നടക്കുകയായിരുന്നു. ചേട്ടൻ ചോദിച്ചോ, ആരോടാ ചോദ്യം, എന്നിട്ടൊന്ന് ചോദിച്ചോ. എനിക്ക് LDF പ്രതിനിധികളെ ചോദിക്കാനുള്ളത്, വേഗം ചോദിക്കണേ കേട്ടാ, ഇവിടെ പെൻഷൻ കൂട്ടിയതിന്റെ കഥ മാത്രം നിങ്ങൾ എല്ലാ ചർച്ചകളിലും പറയാറുണ്ട്. ഇവിടെ മാവേലി സ്റ്റോർ മുതല്
അരിയുടെയും ഉപ്പിന്റെയും മുതൽ എല്ലാത്തിന്റെയും ഉമ്മൻചാണ്ടി സർക്കാർ 600 രൂപ കൊടുത്തത് ഞങ്ങൾ 1600 ആക്കി എന്ന് പറയണ്ടേ? ഏ പിടിച്ചു വെച്ച കഥൊന്നും പറയണ്ട, പിടിച്ചു വെച്ച കഥ എല്ലാവർക്കും ഉണ്ട്. നീ അത്ര വല്ലാണ്ട് ആളായി പറയുന്നു, ചോദിക്കണ ചോദിച്ചു അവിടെ മറുപടി പറയണ്ട, അവിടെ ചോദിച്ചു അവിടെ മറുപടി പറയും. നീ പറയാൻ നിക്കണ്ട, നീ പറയാൻ നിക്കണ്ടെന്ന്. നീ അവിടെ ഒരു മിനിറ്റ് നമ്മളെ അതിഥികളെ കൊണ്ടു നിർത്തിയേക്കുന്ന അവർക്ക് മറുപടി പറയാനാ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞാൽ പിന്നെ അവരെ തുറയും. ചോദിക്കൂ. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് 600 ആണ്, ഇപ്പൊ 1600 കൊടുക്കണ്ട് പറയണ്ട്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് 20 രൂപ ഉണ്ടായിരുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞു അരിയുടെ വില എന്താണ്, 60 രൂപ 65 രൂപയിൽ കിടന്ന പരിപ്പിന്റെ വില എന്താണ്? നിങ്ങൾ എന്താ അതിനെ കുറിച്ചൊന്നും പറയാത്തത്? അതിനെ കുറിച്ച് ഒരു മറുപടി എനിക്ക് വേണം. 10 മിനിറ്റേ ഉള്ളു, അപ്പൊ നമുക്ക് എല്ലാവരിലേക്കും പോകണം. വേഗം പറഞ്ഞോളൂ. 1600 രൂപ ക്ഷേമ പെൻഷൻ 64 ലക്ഷം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏക സംസ്ഥാനം ഇന്ത്യയിലെ കേരളമാണ്. ഇവിടെ സൂചിപ്പിച്ചു ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് 600 രൂപ പെൻഷൻ 18 മാസത്തെ കുടിശ്ശിക വെച്ച് പോയത്. അത് പറയട്ടോ, ഞാൻ മറുപടി പറയട്ടോ. അല്ല വല്ല സത്യം പറയുന്നത്, സത്യമാണ് പറയുന്നത്. താൻ അവിടെ ഇരിക്കണോ, മറുപടി പറയട്ടെ. താൻ എന്താ എന്ത് പറഞ്ഞാലും ആ പരിപാടി കേൾക്കണ്ട, മറുപടിയൊക്കെ പറഞ്ഞിട്ട്. 18 മാസത്തെ പെൻഷൻ പാവപ്പെട്ട മനുഷ്യരുടെ കുടിശ്ശിക വെച്ചത് ഉമ്മൻചാണ്ടിയാണ്. അത് സത്യമാണ്. ഞങ്ങൾ വന്നു 1000 ആക്കി, കുടിശ്ശിക തീർത്തു, വീട്ടിൽ കൊടുത്തു. ഇപ്പൊ 1600 ആക്കി, അത് ഞങ്ങൾ കൊടുക്കും. പിന്നെ മറുപടി പറയണേ, മറുപടി പറയാൻ പറ്റില്ല. ഈ കേരളത്തിനകത്ത് 18 മാസത്തെ പെൻഷൻ പാവപ്പെട്ട കർഷകന്റെ, കർഷക തൊഴിലാളികളുടെ, വിധവകളുടെ, വികലാംഗരുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വെച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. ഞങ്ങളാണ് 1600 ആക്കിയത്. അത് നോക്കൂ, ഈ കേരളത്തിൽ 64 ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് നേരിട്ടെത്തിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് ആണ്. ഞങ്ങളുടെ ഭരണനേട്ടമാണ്. 18 മാസത്തെ പെൻഷൻ മുടക്കിയാണ് ഇവിടെ വന്ന് കള്ളക്കണ്ണിലൊടുക്കെ. 18 മാസത്തെ പെൻഷൻ മുടക്കിയിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കഥ പറയേ? ഉമ്മൻചാണ്ടിയുടെ കാലോ? ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുറിച്ചൊന്നും പറയണ്ട. പിന്നെ ബിജെപിയുടെ നേതാവ് കുറെ കഥാപ്രസംഗം പറഞ്ഞു. ഞാൻ പറയട്ടെ, ഉല്ലാസ് ബാബു പറഞ്ഞു അന്നം മുടക്കി, വെള്ളം മുടക്കി. ഞാനൊന്ന് പറയട്ടെ, ആഗോള പട്ടിണി സൂചിക ഇപ്പോ പുറത്തു വന്നു. 127 രാജ്യങ്ങളാണ് ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയാണ് ലോകത്ത് ഇപ്പൊ ഒന്നാമത്. പട്ടിണിക്കാര് നോക്കി, ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അതിദരിദ്രരായ ഒരു മനുഷ്യനുമില്ലാത്ത സംസ്ഥാനം ഈ കേരളമാണ്. ഈ കേരളം യു പി ഇല്ലേ? മുനിസിപ്പാലിറ്റി റോഡുകളുണ്ടല്ലോ, റോഡുകൾ ഒരുപാട് മോശമായി കിടക്കുന്നുണ്ട്. ആ റോഡിലുള്ള കാര്യങ്ങൾ പറയാം. അതായത് നമുക്ക് സ്വാതി ബസ് ഞാൻ ഈ മണ്ഡലത്തിൽ ഒരു വോട്ടറാണ്. ഇവിടെ വ്യാജനാണല്ലോ സ്ഥാനാർത്ഥി. ഈ രണ്ടുപേരുടെ ആധാർ കാർഡ് ആട്ടിട്ട് ഇറക്കുമതിയാണോ എന്ന് ആദ്യം അന്വേഷിക്കണം. നേരെ LDF പ്രതിനിധിയോടാ, ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ അവസാനം ഒരു മറുപടി പറഞ്ഞു. ജയിച്ചു പോകുന്ന MLA ജയിച്ചു ചേട്ടാ, ചോദ്യം കേൾക്കണം. എല്ലാവരും ചോദ്യം കേൾക്കുന്നു. അദ്ദേഹം ചോദിച്ച ഒരൊറ്റ ചോദ്യം ഉള്ളൂ, അതിന് നിങ്ങൾ മറുപടി പറഞ്ഞു. ജയിച്ചു പോകുന്ന MLA നിയമസഭയിൽ സംസാരിക്കുന്നു. ഇപ്പൊ ഇവർക്ക് MLA ഇല്ലേ? നിയമസഭയിൽ ഇവർക്ക് MLA ഇല്ലേ? ഭരിക്കുന്ന നിങ്ങൾ തന്നെയല്ലേ? സൗണ്ട് ഇല്ലേ? ഭരിക്കുന്ന നിങ്ങൾ തന്നെയല്ലേ?
അപ്പൊ നിങ്ങളുടെ എം എൽ എ ഇല്ലേ? ഒരു മിനിറ്റ് തരുമോ? ഒരു മിനിറ്റ്, അതിന് മറുപടി പറയട്ടെ, അതിന് മറുപടി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചോദ്യം ഇവിടെ പാലക്കാടിന്റെ പ്രത്യേകത, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പത്രിയാരി പഞ്ചായത്തിൽ ഇപ്പോഴും നെല്ല് സംവരണം ആരംഭിച്ചിട്ടില്ല. 8 രൂപ 20 വയസ്സുണ്ടായിരുന്ന നെല്ലിന് താഴോട്ട് 5 രൂപയാക്കി കുറച്ച് സംസ്ഥാന സർക്കാരാണ്. ബി ജെ പി സർക്കാർ, ബി ജെ പി പ്രസിഡന്റിനോട് ഒരു ചോദ്യം. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് 2 കോടി മുനിസിപ്പൽ 2.5 കോടി രൂപ എം പി ഫണ്ടിന് അനുവദിച്ച് അതിന്റെ പണി 90% പൂർത്തിയായി. ഇപ്പോഴും ഇപ്പോഴും അത് മുനിസിപ്പാലിറ്റിക്ക് സറണ്ടർ ചെയ്ത ശേഷം ഇപ്പോഴും അത് ഫങ്ഷൻ ആയിട്ട് കൊടുത്തിട്ടില്ല. അത് മുനിസിപ്പാലിറ്റിയുടെ മാത്രം സമയം കഴിഞ്ഞാൽ നമുക്ക് സഹോദരിക്കൊന്നും മൈക്കൂ ഞാൻ കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല മോളെ, കേട്ടില്ല. അനുവദിച്ചിട്ട് 2.5 കോടിയിൽ കൂടുതൽ എം പി ഫണ്ട് അനുവദിച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിയിട്ട് അത് പണി തീർത്തിട്ട് നഗരസഭയ്ക്ക് സറണ്ടർ ചെയ്തിട്ട് കുറച്ച് കാലമായി. ഇപ്പോഴും അത് പൂർത്തിയാക്കിയിട്ട് ഉപയോഗിക്കാൻ രീതിയിലാവുന്നില്ല. ബസ് കയറ്റാനുള്ള അവസ്ഥയിലാക്കാത്തത് മുനിസിപ്പാലിറ്റി. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്ന് റിയാസി പറഞ്ഞ ഒരു കാര്യത്തിന് ആദ്യം ഒന്ന് മറുപടി പറഞ്ഞിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഞാൻ വിശാലമായ വർത്തമാനം പറഞ്ഞു. അല്ലട്ടോ, നിങ്ങളുടെ സർക്കാർ കയറുമ്പോൾ 22 രൂപ തന്നെയാണ്, ഇപ്പം 52 രൂപ തന്നെയാണ് അരിയുടെ വില. ഞാൻ അത് വിശാലമായി പറഞ്ഞതല്ല. പിന്നെ ആഗോള സൂചികയൊന്നും അല്ല എൻ്റെ റിയാസ സത്യസന്ധമായിട്ട് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഈ പാലക്കാട് കാലത്ത് പണിയെടുത്ത വൈകുന്നേരം കാശ് കിട്ടണം, അന്നം കഴിക്കണം, വീട്ടുകാർ ജീവിക്കണം, മക്കളെ വളർത്തണം, അവരുടെ വിദ്യാഭ്യാസം ഉണ്ടാവണം, അവർക്ക് ജോലി കിട്ടണം. ആ കാര്യം തന്നെയാണ് പാലക്കാട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ശരി. രണ്ടാമത്തെ കാര്യം, ഈ മകൾ പറഞ്ഞ, ഈ സഹോദരി പറഞ്ഞ രണ്ടാമത്തെ കാര്യം മോനെ പറ. അതെ, പറയട്ടെ, പറയട്ടെ. ഈ സഹോദരി പറഞ്ഞ ഒരു കാര്യത്തിൽ, ഈ സഹോദരി പറഞ്ഞ ഒരു കാര്യത്തിൽ കേന്ദ്ര സർക്കാർ 6 രൂപ 30 പൈസ കൂട്ടിപ്പോ, കേന്ദ്ര സർക്കാർ 6 രൂപ 30 പൈസ കൂട്ടിപ്പോ, ബഹുമാനായിട്ടുള്ള സംസ്ഥാന സർക്കാർ ആ പൈസ കർഷകരിൽ നിന്ന് കുറച്ചിട്ട് അവർക്ക് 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 ഡെപ്പോസിറ്റ് ആയിട്ട് ലോൺ ആയിട്ട് കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടാക്കിയത് ഞങ്ങളല്ല, ഞങ്ങളല്ല, ആ ബഹുമാനായിട്ടുള്ള കേരള സർക്കാരാണ്. പാലക്കാട്ടിലെ പോർക്കളത്തിലുള്ളത് നമുക്ക് വീണ്ടും കാണാം അടുത്ത ദിവസം. പോർക്കളവുമായി അടുത്ത ദിവസം.